Namaskaram, CCTV Vartelegis Wagadam, Prathana Vartag Samstanata Nyaracha, Ayrithi Nuchi Padrun the Perka, Covid Pathan Badastirigirichu Nuchi Munuperude, Sambarka Urebdam Vectamala, Jilayil, Irubatinali Perka Yoga Velurilum, Porkulatum, Rendu Perka Vidam Covid, Veluril Rogam Badishada, Nerite Rogam Stirigirichi Alude, Sambarka Patilula, Kurumal Sodeshigalka. Andhra, Odisha, Tirithin Samibam, Bangal, Ulkadalil, Vindum, Nuna Mardam, Palayidathum, Kanathamala, Vellakettil Valanya, Janam, Mekhalayil, Duridashwasa Campukalude, Ennam Koodunu. Mattatha, Petti Autoyum, Bikeum Kootiyidichu, Bike Yathrikaraya, Rendu Perku Parikku, Kadavalluril, Scooter Apakadathil Pettum, Rendu Perku Parikkettu. Varthakal Vishadamayi, Thudaranam Jagratha. Veluril Rendu Perka, Sambarkathilude, Covid Stirigirichu. Velurile, Danakari Sthapanathile, Covid Badichalude, Sambarka Pattikayil Undayirunnavarkkana, Covid Stirigirichathu. Minaluril, Iyalude, Veedumayi, Sambarkathil Erpetta, Kurumal Swadeshikalaya, 44-karanum, 41-karanumanu, Rogabadha. Ivar, Nirikshanathil Ayirunnathinal, Samuhya Vyapanathinu Sadhyathayillennu, Arogya Pravarthakar Ariyichu. Vyazhazhcha, Sravam Parishodhanakkayachirunnu. Njayarazhchayanu, Positive Aaya Phalam Vannathu. Athesamayam, Velurile, Dhanakari Sthapanavumayi Bandhappetta, Iyalude, Sambarka Pattikayil Undayirunna, Nirikshanathil Undayirunnavarkku, Covid Parishodhana Phalam, Negative Aayi. Erumpetti Panchayathile Chittandayil, Uravidam Ariyatha Covid Badha Sthirikarichu. Vayodhikanaya Grihanathanana, Covid Badhichathu. Uravidam Kandethan Kazhinjittilla. Iddeham Sambarkam Pulartiya Kundanuurile Kottapuram Village Officeum Akshaya Kendravum Munkarudalinte Bhagamayi Adachidan Arogya Vakuppu Nirdesham Nalki. Village Officer Ulpadeyulla Udyogastharodum Akshayile Jeevanakkarodum Quarantinil Kazhiyan Nirdesham Nalkiyittundu. Kazhinja 7-am Theyathi Velliyazhcha Pani Badhichathine Thudarnnu Kundanuurilulla Doctorude Clinical Ethi Chikitsa Thedirunnu. Pani Adhikamayathine Thudarnnu 8-nu Vadakkanjeri Jilla Aashupathriyil Chikitsa Thedi. Thudarnnanu Covid Parishodhanakku Vidheyanakkiyathu. ഇന്നു വന്ന ഫലത്തിൽ കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചു. ആദ്യം ചികിത്സ തേടിയ കുണ്ടന്നൂരിലെ ഡോക്ടർ സ്വയം സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പരിശോധന നടത്തിയിരുന്നത്. എന്നിരുന്നാലും അദ്ദേഹം സ്വയം നിരീക്ഷണത്തിൽ പ്രവേശിച്ചു. കോവിഡ് ബാധിതന്റെ കുടുംബത്തെയും ക്വാറന്റൈനിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എരുമപ്പെട്ടി കുട്ടഞ്ചേരിയിലും നിരീക്ഷണത്തിൽ കഴിയുന്ന വ്യക്തിക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. Porkulam Panchayatil Rand Perku Kudi, Covid Stirigirichu. Patham Varda Kalari Kunil, 74 Vaisula Vayodhikikkum, 38 Vaisula Yuvavinumana, Rogam Stirigirichathu. Kunnungulam Taluk Ashupathriyil Nadathiya Parishodhanayude Phalamana, Positive Aayathu. Ivar Quarantinil Aayathal, Janangal Aashankappedendathillennu, Arogya Vibhagam Arichu. Jillayil 24 Perku Kudi, Covid Stirigirichu. 59 Per Rogam Muktarai. Idode Jillayil Rogabadhitarai, Chikitsayil Kazhiyunnavarude Ennam 536. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 2029 ആയി. തൃശൂർ സ്വദേശികളായ 10 പേർ മറ്റു ജില്ലകളിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഇതുവരെ രോഗമുക്തരായവരുടെ എണ്ണം 1476 ആണ്. ഞായറാഴ്ച 23 പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ 2 കേസുകൾ ഉറവിടം അറിയാത്തതാണ്. 5 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം സ്ഥിരീകരിച്ചു. സംസ്ഥാനത്ത ഞായറാഴ്ച 1211 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള 292 പേർക്കും മലപ്പുറം ജില്ലയിൽ നിന്നുള്ള 170 പേർക്കും കോട്ടയം ജില്ലയിൽ 139 ആലപ്പുഴ ജില്ലയിൽ 110 കൊല്ലം 106 പാലക്കാട് 78 കോഴിക്കോട് 69 കാസർഗോഡ് 56 എറണാകുളം 54 കണ്ണൂർ 41 പത്തനംതിട്ട 30 വയനാട് 25 തൃശൂർ 24 ഇടുക്കി 17 പേർക്കുമാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. ആഗസ്റ്റ് 4-ന് മരണമടഞ്ഞ കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശി അബ്ദുൾ ഖാദർ, ആഗസ്റ്റ് 6-ന് മരണമടഞ്ഞ എറണാകുളം പള്ളുരുത്തി സ്വദേശി കെ.വി. റാഫി എന്നിവരുടെ പരിശോധനാ ഫലം കോവിഡ് 19 മൂലമാണെന്ന് എൻ.ഐ.വി. ആലപ്പുഴ സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ മരണം 108 ആയി. രോഗം സ്ഥിരീകരിച്ചവരിൽ 76 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും 78 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. 1026 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. അതിൽ 103 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല.
രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം അനുദിനം കുതിച്ചുയരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 64,399 പേർക്കാണ് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചത്. രാജ്യത്ത് തുടർച്ചയായി മൂന്നാം ദിവസമാണ് 60,000 മുകളിൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ രാജ്യത്ത് ആകെ കോവിഡ് ബാധിതരുടെ എണ്ണം 21,53,011 കൂടാതെ രാജ്യത്ത് വൈറസ് ബാധിച്ചു മരിച്ചവരുടെ എണ്ണം 43,379 ഉയർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 861 മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലായി 628,747 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. കൂടാതെ 14,80,885 ആളുകൾ രോഗമുക്തരായി. ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ കേരളത്തിലും തമിഴ്നാട്ടിലും കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്ത് ഡാമുകൾ പലതും നിറഞ്ഞിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇനിയും മഴ തുടർന്നാൽ ആശങ്കാകുലമായ സാഹചര്യമുണ്ടാകും. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതയും നദികളിൽ ജലനിരപ്പും കൂടാൻ സാധ്യതയുള്ളതിനാൽ തീരങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. എല്ലാ ജില്ലകളിലും ദുരന്ത നിവാരണ സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുലിയന്നൂർ മുട്ടിക്കൽ ചിറയിൽ മണ്ണും മാലിന്യങ്ങളും ജെ സി ബി ഉപയോഗിച്ച് തള്ളിയത് തടയാൻ എത്തിയ വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി ദിലീപ് കുമാറിനെയും പഞ്ചായത്ത് അധികാരികളെയും അധിക്ഷേപിച്ച കോൺഗ്രസ് നടപടിയിൽ ഡിവൈഎഫ്ഐ 17 വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുലിയന്നൂർ സെന്ററിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിയും വെള്ളാറ്റന്നൂർ മേഖലാ കമ്മിറ്റി അംഗവുമായ രാഹുൽ എടാട്ടുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി അഖിൽ അധ്യക്ഷനായി. സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം സുഭാഷ് തണ്ടിലം, ബ്രാഞ്ച് സെക്രട്ടറി സൈമൺ സി എൽ, മേഖലാ വൈസ് പ്രസിഡന്റ് പ്രദീപ് വെള്ളാറ്റന്നൂർ, മേഖലാ എക്സിക്യൂട്ടീവ് അംഗം നികേഷ്, യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം അജിത് തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റും വൈകുന്നേരത്ത് സംഭവസ്ഥലം എങ്ങനെയാണെന്ന് പരിശോധിക്കുന്ന വേണ്ടി എത്തുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സംഭവസ്ഥലത്തേക്ക് എത്തുന്ന സമയത്ത് പുലിയന്നൂരിലെ കുറച്ച് പ്രമുഖരായിട്ടുള്ള കോൺഗ്രസുകാർ തൻ്റെ പറമ്പിലെ വേസ്റ്റും മറ്റും ആ നീരൊഴുക്കുള്ള പുഴയിലേക്ക് ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് തള്ളിമാറ്റുകയാണ് ചെയ്തത്. ഇതെന്താണ് ഇവിടെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ വാർഡ് മെമ്പറുടെ സമ്മതപ്രകാരമാണ് ഞങ്ങൾ ചെയ്തതെന്നാണ് മറുപടി പറഞ്ഞത്. എന്താണ് ചെയ്യുന്നത് ഒന്നുകൂടി ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഞങ്ങൾക്ക് കഴിവുകൾ ഞങ്ങൾ ചെയ്യും, നിങ്ങളത് നോക്കാൻ വരണ്ട. പിന്നീട് വർത്തമാനം ഉണ്ടായത് വീട്ടമ്മയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പഴഞ്ഞി കിഴക്കിയങ്ങാടി ചീരൻ വീട്ടിൽ ബേബിയുടെ ഭാര്യ 65 വയസ്സുള്ള ലിസിയെയാണ് വീടിനു പുറകിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുന്നംകുളം ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുത്തു. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. അടയ്ക്കുപുരുക്കൻ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ കാൽവഴുതി ആൾമറയില്ലാത്ത കിണറ്റിൽ വീഴുകയായിരുന്നുവെന്ന് കരുതുന്നു. സംസ്കാരം തിങ്കളാഴ്ച വൈകിട്ട് പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ സെമിത്തേരിയിൽ നടക്കും. സിംജോ, സിബി, സിസി എന്നിവർ മക്കളാണ്. മറ്റത്ത് പെട്ടി ഓട്ടോയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികർക്ക് പരിക്ക്. വാഗാ സ്വദേശി പാലത്തും വീട്ടിൽ ഹനീഫയുടെ മകൻ അക്ബർ, ബന്ധുവായ കേച്ചേരി മണലി മടപ്പാട്ടുപറമ്പിൽ ഉമ്മറിന്റെ മകൾ ഹസീബ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഞായറാഴ്ച രാവിലെ 11 മണിയോടെ മറ്റം കണ്ടേരി കയറ്റത്തിന് സമീപം വെച്ചായിരുന്നു പെട്ടി ഓട്ടോയും ബൈക്കും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. പരിക്കേറ്റ ഇരുവരെയും കേച്ചേരി ആക്ട്സ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുളങ്ങുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദളിത് കുടുംബത്തിന് നേരെ പോലീസിന്റെ ആക്രമണമെന്ന് പരാതി. വടക്കേക്കാട് പഞ്ചായത്തിലെ 7 വാർഡിൽ കരിയമ്പായിൽ കണ്ണേങ്കലത്ത് കുഞ്ഞിമോന്റെ വീട്ടിലാണ് ശനിയാഴ്ച വൈകിട്ട് പരാതിക്കിടയാക്കിയ സംഭവം നടന്നത്. കുഞ്ഞിമോന്റെ മകൻ മണികണ്ഠൻ ക്വാറന്റൈൻ തെറ്റിച്ചുകൊണ്ട് പുറത്തിറങ്ങി നടന്നു എന്നുള്ള പരാതിയെ തുടർന്നാണ് പോലീസ് വീട്ടിലെത്തിയതെന്ന് വീട്ടുകാർ പറയുന്നു. എന്നാൽ വീട്ടിലെത്തിയ പോലീസ് ഭക്ഷണ സാധനങ്ങൾ തട്ടിത്തെറിപ്പിക്കുകയും മണികണ്ഠനെയും കുഞ്ഞിമോനെയും മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് വീട്ടുകാർ പറയുന്നത്. അഞ്ചരോട് കൂടിയിട്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. വീപ്പിലെ 3 പോലീസുകാർ വന്നിട്ടുണ്ട്. ഒരാള് യൂണിഫോമാണ്, 2 പോലീസുകാർ സിവിൽ ഡ്രസ്സാണ്. മാസ്ക് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവര് വന്ന് ആരടാ മണികണ്ഠൻ ചോദിച്ചിട്ട് അവർ ഇത്തിരി ഭക്ഷണം കഴിക്കണമെന്നായിരുന്നു. കയറി വരുന്ന ഭക്ഷണം എടുത്ത് തട്ടിലും പറഞ്ഞ് എന്താ കേസ് ചോദിച്ചാൽ പറഞ്ഞത് കുടുംബക്കാര് പരാതി വന്നിട്ടുണ്ട്. പിന്നെ എന്തിനു പുറത്തിറങ്ങിയെന്നാണ് ചോദിക്കുന്നത്. കുഞ്ഞിമോന്റെ മകൾ രാധാമണി കാട്ടകമ്പാൽ പഞ്ചായത്ത് ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. 4 രാധാമണി ഓഫീസിൽ പോയിരുന്നു. പഞ്ചായത്ത് അംഗത്തിന് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് 6 രാത്രി ആരോഗ്യ പ്രവർത്തകർ വിളിച്ച് രാധാമണിയോടും കുടുംബത്തോടും ക്വാറന്റൈനിൽ ഇരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് രാധാമണിയും ഭർത്താവ് സണ്ണി മാധവനും മകനും സഹോദരൻ മണികണ്ഠനും അച്ഛൻ കുഞ്ഞിമോനും ക്വാറന്റൈനിൽ ഇരിക്കുകയായിരുന്നു. ശനിയാഴ്ചയാണ് രാധാമണിയുടെ റിസൾട്ട് വന്നത്. അത് നെഗറ്റീവ് ആയിരുന്നു. ഞാൻ സാറുമാർ എച്ച് ഐ വിളിച്ചിട്ടും അവിടുത്തെ പോലീസുകാർ വിളിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരാൾ പോലും പുറത്തേക്ക് പോയിട്ടില്ല. അങ്ങനെയാണ് പുറത്തേക്ക് പോയിന്നുണ്ട് കേസ് വരുന്നത്. അപ്പോൾ സാറ് എന്താ സാറേ എന്താ കേസ് വെച്ചെങ്കിൽ ഇൻറ്റിമേഷൻ തന്നോളം പറഞ്ഞു.
ഇൻഡിവേഷൻ തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അതും പറഞ്ഞിട്ട് വയറും ഇടി തുടങ്ങി. അത് എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇടിച്ചു തരാടാ, എന്നെ അടിച്ച് കാണിച്ചു തരാടാ എന്ന് പറഞ്ഞു. പോലീസ് വീട്ടിൽ വന്നതിന് ശേഷം മണിയുടെ ഓട്ടോറിക്ഷയുടെ രേഖകൾ കൊണ്ടുപോയെന്നും വീട്ടുകാർ ആരോപിച്ചു. സംഭവത്തെ തുടർന്ന് കുഞ്ഞുമോനും കുടുംബവും കുന്നംകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുടുംബശ്രീയിൽ നിന്നും കുഞ്ഞുമോന്റെ അമ്മ 15,000 രൂപ ലോണെടുത്തത് സംബന്ധിച്ച് പരാതികൾ നിലനിന്നിരുന്നു. ഡി എച്ച് ആർ എം പ്രവർത്തകരായ ഷിജിൽ വയലത്തൂർ, സുബ്രഹ്മണ്യൻ, മിജു എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും ആക്രമണത്തിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. വാടംഗത്തിന്റെ ഒത്താശയോടെയാണ് പോലീസ് അതിക്രമം കാട്ടിയതെന്നാണ് വീട്ടുകാരുടെ ആരോപണം. സിസിടിവി ന്യൂസ്, പുനീർകുളം. ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി എരുമപ്പെട്ടി പഞ്ചായത്തിലെ 5-ാം വാർഡിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ഒ ബി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. പി ടി സുശാന്ത് അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എസ് വസന്തലാൽ, വാർഡ് സെക്രട്ടറി പി സി അബാൽമണി, ലോക്കൽ കമ്മിറ്റി അംഗം ഒ എസ് മനോജ്, എം സി വേലായുധൻ എന്നിവർ സംസാരിച്ചു. കടവല്ലൂരിൽ സ്കൂട്ടർ ഇടിച്ച് കാൽനട യാത്രികനും ബൈക്ക് യാത്രികനും പരിക്ക്. കാൽനട യാത്രക്കാരൻ കടവല്ലൂർ സ്വദേശി പുത്തൻപുര വീട്ടിൽ വേണുഗോപാൽ, ബൈക്ക് യാത്രികനായ പെരുമ്പിലാവ് അക്കിക്കാവ് സ്വദേശി പറമ്പിൽ പീടികയിൽ നിഷാദ് മുഹമ്മദ് അലി എന്നിവരെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കടവല്ലൂർ സ്കൂൾ സ്റ്റോപ്പിൽ ശനിയാഴ്ച രാത്രി 7 മണിക്കാണ് അപകടം നടന്നത്. ചങ്ങരംകുളം ഭാഗത്തുനിന്നും പെരുമ്പിലാവ് ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടർ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വേണുഗോപാലിനെ ഇടിക്കുകയായിരുന്നു. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി കുന്നംകുളം ആനായ്ക്കലിൽ മത്സ്യകൃഷി ആരംഭിച്ചു. ആനായ്ക്കൽ പുറ്റാട്ടുകുളത്തിൽ കാണിപ്പയ്യൂർ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കൃഷി ആരംഭിച്ചത്. വാർഡ് കൌൺസിലർ കാർത്തിയേനി ചന്ദ്രൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ജനകീയ കൂട്ടായ്മ പ്രസിഡന്റ് ജയ്സിംഗ് ചാങ്കര അധ്യക്ഷനായിരുന്നു. ആദ്യപടിയായി 3000 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് കുളത്തിൽ വളർത്തുന്നത്. ജനകീയ കൂട്ടായ്മ ഭാരവാഹികളായ എം ആർ രജീഷ്, സുരേഷ് അയ്യപ്പത്ത് എന്നിവർ നേതൃത്വം നൽകി. ഈ ചണ്ടികയറ്റയും അതുപോലെ കുളത്തിനെ സംരക്ഷിക്കുക നമ്മൾ ഇതുവരെ ചെയ്തു പോന്നിരുന്നു. അത് ഇനിയും തുടർന്ന് പോരണം. നമുക്ക് ഈ കുളം നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു ജലസംഭരണിയാണ്. അതുമാത്രമല്ല, അതോടൊപ്പം ഈ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ മഴ പെയ്ത ഒരു തുള്ളി വെള്ളം അവിടെയൊന്നും നിൽക്കില്ല, കുത്തി ഒഴുകി വരണത് ഈ പാടത്തേക്കാണ്. അപ്പോൾ ഇതുപോലെ ഈ നിലവും ഒക്കെ നമുക്ക് സംരക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അതിന് എല്ലാവരും ഇവിടെയും അതിനൊരു സഹകരണം ഉണ്ടാവണം. ബി ജെ പി പോർക്കുളം 4-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 3 കുടുംബങ്ങൾക്ക് സൌജന്യമായി ഗ്യാസ് കണക്ഷൻ നൽകി. മണ്ഡലം പ്രസിഡന്റ് സുഭാഷ് പാക്കത്ത ഗ്യാസ് സിലിണ്ടറും മറ്റു ഉപകരണങ്ങളും വിതരണം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി ജെബിൻ, പഞ്ചായത്ത് സെക്രട്ടറി അഖിലേഷ്, അജീഷ്, മനോജ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കുന്നംകുളം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുന്നംകുളം ഇന്നർവീൽ ക്ലബിന്റെയും ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക് സംഘടനയുടെയും സഹകരണത്തോടെ ലോക മുലയൂട്ടൽ വാരാചരണം നടത്തി. ശിശുരോഗ വിദഗ്ധനായ ഇന്ത്യ അക്കാദമി ഓഫ് പീഡിയാട്രിക് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റി ആശുപത്രി ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ധന്യ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകളും നഴ്സസ് ശില്പശാലയും നടത്തി. പുന്നേർക്കുളം ശാന്തി ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ശ്രീകല തയ്യാറാക്കിയ ആരോഗ്യ ബോധവൽക്കരണത്തെക്കുറിച്ചുള്ള യൂട്യൂബ് വീഡിയോ ഡോക്ടർ രമ മുകേഷ് ഔദ്യോഗികമായി പ്രകാശനം ചെയ്തു. സെക്രട്ടറി ഡെന്നി വി കെ, ഡോക്ടർ മുകേഷ്, ഇന്നർവിൽ ക്ലബ് പ്രസിഡന്റ് സീമ അനിൽ, സെക്രട്ടറി നിഷ ജിജി, ഡോക്ടർ ബിന്ദു ബാലൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. എളവള്ളി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലനിറയും തൃപ്പുത്തിരയും നടന്നു. ഞായറാഴ്ച രാവിലെ ക്ഷേത്രത്തിലെ വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി, കിള്ളിമംഗലം മനോജ് നമ്പൂതിരിപ്പാട്, കപ്ലിങ്ങാട്ട് കൃഷ്ണൻ ഭട്ടതിരി എന്നിവർ കതിർക്കറ്റകൾ തലയിലേറ്റി പ്രദക്ഷിണത്തിന് ശേഷം ക്ഷേത്രത്തിലെത്തിച്ചു. വിശേഷാൽ പൂജകൾക്ക് ശേഷം നെൽക്കതിരുകൾ ഭക്തർക്ക് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നതിനായി വിതരണം ചെയ്തു. പുത്തരി പായസ നിവേദ്യവും ഉണ്ടായി. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരുന്നു ക്ഷേത്രത്തിൽ ഇല്ലനിറ ചടങ്ങ് നടത്തിയത്. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ അജിൻ ആർ ചന്ദ്രൻ, ജീർണോദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ് പ്രശാന്ത് മേനോൻ, മാതൃസമിതി പ്രസിഡന്റ് രാജലക്ഷ്മി രാമചന്ദ്രൻ, സജീവൻ കാനത്തിൽ, രാഘവൻ തൈവളപ്പിൽ, ശേഖരൻ പൊടിയാടെ, മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്തു. അവിയൂർ കൈനേക്കൽ പാടത്ത തോട്ടിലേക്ക് മറിഞ്ഞ കാറിൽ സീറ്റ് ബെൽറ്റ് മുറുകി മരണവെപ്രാളത്തിൽ പിടഞ്ഞ ഷാഫി എന്ന യുവാവിനെ സ്വന്തം ജീവൻ പണയം വെച്ച് ജീവിതത്തിലേക്ക് തിരികെ കൈപ്പിടിച്ചുയർത്തിയ സഹോദരങ്ങൾക്ക് സി എച്ച് എം കുഴിങ്ങരയുടെ ആദരം. പുന്നയൂർ തെരുവത്ത് വീട്ടിൽ റാഷിദ്, പൊന്നാനി സ്വദേശിയും കൌൺസിലറുടെ മകനുമായ അൽ അമീൻ, നൌഷാദ് എന്നിവരെയാണ് സി എച്ച് എം പ്രവർത്തകർ ആദരിച്ചത്. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ബുഷറ കുന്നമ്പത്ത് പ്രവർത്തകർക്ക് വേണ്ടി ആദരിച്ചു. സി എച്ച് എം ഭാരവാഹികളായ ഷെഹിർ കെ, ഷംസുദ്ദീൻ, എം സി ഷറഫു, രക്ഷാധികാരികളായ എ പി ഖദർ ഹാജി, അഷ്കർ കുഴിങ്ങര, നൌഫൽ തുടങ്ങിയവരും ഉണ്ടായിരുന്നു.
കൈനേക്കൽ തോട്ടിൽ കാർ മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിച്ച റാഷിദിനെ പുന്നയൂർ എടക്കര യുവധാര ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. യുവധാര എടക്കര യൂണിറ്റ് പ്രവർത്തകരായ സെക്രട്ടറി കെ പി ഷാജി, അബ്ദുള്ളക്കുട്ടി, കമറുദ്ദീൻ, നിഖിൽ, എ ഉസ്മാൻ, ഷിഹാബ്, ഷിജീഷ്, നെസ്ലു എന്നിവർ ചേർന്നാണ് ആദരിച്ചത്. ഡിവൈഎഫ്ഐ എടക്കര യൂണിറ്റിന്റെ നേതൃത്വത്തിലും ആദരം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ എടക്കര യൂണിറ്റ് പ്രവർത്തകരായ നിഖിൽ, നെസ്ലു, ഫനാസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പുന്നേർക്കുളം പരൂര് പ്രിയദർശിനി ചാരിറ്റബിൾ സെല്ലിന്റെ നേതൃത്വത്തിൽ അമ്മയ്ക്കൊരു കൈത്താങ്ങ് പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന പെൻഷൻ വിതരണത്തിന്റെ ലോഗോ പ്രകാശനവും ആദ്യഘട്ട പെൻഷൻ വിതരണവും നടത്തി. പരൂര് ഡ്രീം പാലസ് പരിസരത്ത് നടത്തിയ പരിപാടി പുന്നേർക്കുളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും കുന്നത്തൂർ റെസിഡൻഷ്യൽ അസോസിയേഷൻ ചെയർമാനുമായ പി ഗോപാലൻ ലോഗോ പ്രകാശനം ചെയ്തു. പുന്നേർക്കുളം പഞ്ചായത്തിലെ 9-10 വാർഡുകളിലെ നിർധനരായ ആൺമക്കൾ ഇല്ലാത്ത വിധവകളെ കണ്ടെത്തിയാണ് പെൻഷൻ വിതരണം നടത്തുന്നത്. ലോഗോ പ്രകാശന പരിപാടിക്ക് ശേഷം പെൻഷൻ വിതരണത്തിന്റെ ആദ്യഘട്ടം വീടുകളിലെത്തി വിതരണം ചെയ്തു. പ്രിയദർശിനി ചാരിറ്റബിൾ സെൽ പ്രസിഡന്റ് ഷിബു കെ മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മജീദ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മുഹമ്മദുണ്ണി, സുകുമാരൻ, ടിപ്പു ആറ്റുപുറം, യൂത്ത് വിംഗ് പ്രസിഡന്റ് നാസി, സെക്രട്ടറി മുസ്തഫ, സി എം സലീം, വിൻസെന്റ് തുടങ്ങിയവർ പങ്കെടുത്തു. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ 17 വാർഡിലെ ബ്രദേഴ്സ് സെഞ്ചുറി എന്നീ കുടിവെള്ള പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. മുരളി പെരുന്നലി എം എൽ എ ഇരു കുടിവെള്ള പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ബ്രദേഴ്സ് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനവും തുടർന്ന് സെഞ്ചുറി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനവുമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് കരീം അധ്യക്ഷനായി, വൈസ് പ്രസിഡന്റ് രേഖ സുനിൽ, പഞ്ചായത്ത് അംഗങ്ങളായ എം കെ ആന്റണി, ശൈലജ പുഷ്പാകരൻ, ഷീജ അശോകൻ, ആസൂത്രണ സമിതി അംഗം ടി പി റാഫേൽ, കുടിവെള്ള പദ്ധതി ഗുണഭോക്തൃ സമിതി കൺവീനർമാരായ വിനോദ് കുന്നത്തുള്ളി, വിൻസെന്റ് വാഴപ്പുള്ളി എന്നിവർ സംസാരിച്ചു. 4.5 ലക്ഷം രൂപ വീതം ചെലവഴിച്ചാണ് രണ്ടു പദ്ധതികളും പൂർത്തീകരിച്ചത്. വാർഡിന്റെ രണ്ടു മേഖലകളിലായാണ് ഇരു കുടിവെള്ള പദ്ധതികളും നടപ്പിലാക്കുന്നത്. ഈ പദ്ധതികൾ ഉദ്ഘാടനം നടത്തി പ്രാവർത്തികമാക്കുന്നതോടെ വാർഡ് പരിധിയിൽ 5 കുടിവെള്ള പദ്ധതികളാണ് ഈ ഭരണസമിതിയുടെ കാലയളവിൽ പൂർത്തിയാകുന്നത്. 5000 ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കുകളാണ് രണ്ട് കുടിവെള്ള പദ്ധതികൾക്കും സ്ഥാപിച്ചിട്ടുള്ളത്. സിസിടിവി ന്യൂസ്, കേച്ചേരി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 17 വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ ദിനം ആചരിച്ചു. കിടങ്ങൂർ സെൻട്രലിൽ നടന്ന ചടങ്ങ് ഡി സി സി ജനറൽ സെക്രട്ടറി ടി കെ ശിവശങ്കരൻ പതാക ഉയർത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എസ് എസ് എൽ സി പ്ലസ് ടു വിജയികൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാരം അദ്ദേഹം സമ്മാനിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സജീവ് ചാത്തനാത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി കെ രാമകൃഷ്ണൻ, ബൂത്ത് പ്രസിഡന്റ് ശൈലേഷ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സുനിൽ കെ ആർ, ഇബ്രാഹിംകുട്ടി, അനിൽ കെ ആർ തുടങ്ങിയവർ പങ്കെടുത്തു. ജനശ്രീ സുസ്ഥിര മിഷൻ ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓൺലൈൻ പഠന സൌകര്യമില്ലാത്ത നിർധനരായ വിദ്യാർത്ഥികൾക്ക് ടെലിവിഷൻ സമ്മാനിച്ചു. ജനശ്രീ മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബിരിയാണി ഫെസ്റ്റിൽ നിന്നും സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് ആദ്യഘട്ടമായി ഓൺലൈൻ പഠനത്തിനായി ടെലിവിഷൻ സമ്മാനിച്ചത്. ചൂണ്ടൽ പഞ്ചായത്ത് 8-ാം വാർഡ് മണലിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പിതാവ് മരണപ്പെട്ട കുട്ടികൾ ഉൾപ്പെട്ട കുടുംബത്തിന് ജനശ്രീ ജില്ലാ ചെയർമാനും കെ പി സി സി ജനറൽ സെക്രട്ടറിയുമായ ഒ അബ്ദുറഹ്മാൻ കുട്ടി ടെലിവിഷൻ കൈമാറി. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടിയും 8-ലും 7-ലും പഠിക്കുന്ന 2 പെൺകുട്ടികളും ഉള്ള കുടുംബത്തിനാണ് ആദ്യഘട്ടമെന്ന നിലയിൽ ടെലിവിഷൻ കൈമാറിയത്. ജനശ്രീ മണ്ഡലം ചെയർമാൻ എ അബ്ബാസ് അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പി മാധവൻ മുഖ്യാതിഥിയായി. ജനശ്രീ മണ്ഡലം ട്രഷറർ ജോസഫ് തലക്കൂട്ടുകര, വൈസ് പ്രസിഡന്റ് പി എൻ സുന്ദരൻ, ജനറൽ സെക്രട്ടറി സാഗർ സലീം, സെക്രട്ടറി അലക്സ് തലക്കൂട്ടുകര, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ടി ഒ സെബി തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് പ്രവർത്തകരായ മുഹമ്മദ്, പ്രഭാകരൻ, ജനശ്രീ കുടുംബാംഗങ്ങളായ സതി, കോമളം, സരസ്വതി, ഷീജ, വിജയ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സിസിടിവി ന്യൂസ്, കേച്ചേരി. ഓൺലൈൻ പഠനത്തിനായി ആകെയുണ്ടായിരുന്ന മൊബൈൽ കേടായതോടെ പഠനം വഴിമുട്ടിയ വിദ്യാർത്ഥികൾക്ക് ടി വി നൽകി. ചാലിശ്ശേരി പടിഞ്ഞാറെ പട്ടിശ്ശേരി കോളനിയിൽ ഇട്ടുള്ളിപ്പാറ വീട്ടിൽ പുഷ്പൻ ബിന്ദു ദമ്പതികളുടെ മക്കൾക്കാണ് സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ ചാലിശ്ശേരി ജനമൈത്രി പോലീസ് എൽ ഇ ഡി ടി വി എത്തിച്ചു നൽകിയത്. കോളനിയിൽ നേരിട്ടെത്തി ചാലിശ്ശേരി ജനമൈത്രി പോലീസ് ബീറ്റ് ഓഫീസർ ശ്രീകുമാർ, വാർഡ് മെമ്പർ പ്രദീപിന്റെ സാന്നിധ്യത്തിൽ കുട്ടികൾക്ക് ടി വി കൈമാറി. രാജൻ പുലിക്കോട്ടിൽ മുരളി, ശ്രീജിത്ത്, സുഷി, ജയൻ, രതീഷ് എന്നിവരും പങ്കെടുത്തു. സൌജന്യമായി കേബിൾ കണക്ഷനും നൽകി. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ കുന്നുകുളം ഏരിയയിൽ ആഗസ്റ്റ് 9 സേവ് ഇന്ത്യ ദിനം സംഘടിപ്പിച്ചു. പൊതുമേഖലയെ സംരക്ഷിക്കുക, തൊഴിൽ നിയമങ്ങൾ തകർക്കരുത്, പെട്രോൾ ഡീസൽ വില കുറയ്ക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രേഡ് യൂണിയൻ പ്രവർത്തകരുടെ വീടുകളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി എ ടി യു കുന്നുകുളം ഏരിയ പ്രസിഡന്റ് പി ജി പ്രകാശിന്റെ വീട്ടുമുറ്റത്ത് നടന്ന പ്രക്ഷോഭ പരിപാടിയിൽ പി ജി ജയപ്രകാശ്, ചുമട്ടുതൊഴിലാളികളായ വി ജി ഷാജി, വി കെ രവി എന്നിവർ പങ്കെടുത്തു.
സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാജ്യവ്യാപകമായി സേവ് ഇന്ത്യ ദിനമായി ആചരിച്ചു. പൊതുമേഖല സ്വകാര്യവൽക്കരിക്കരുത്, പതിറ്റാണ്ടുകളിലെ സമരങ്ങളിലൂടെ നേടിയെടുത്ത തൊഴിൽ നിയമങ്ങൾ ഇല്ലാതാക്കരുത്, രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവനും ആഭ്യന്തര വിദേശ കുത്തകകൾക്ക് വിറ്റുതുലയ്ക്കുന്ന നടപടികളിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ് പിൻവലിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഓരോ കുടുംബങ്ങളിലുമാണ് സമരം സംഘടിപ്പിച്ചത്. മുൻ എംഎൽഎയും ട്രേഡ് യൂണിയൻ നേതാവുമായ ബാബുയും പാലിശ്ശേരിയുടെ വീട്ടിൽ നടന്ന സമരത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും കെഎസ്യു അഡാട്ട് യൂണിറ്റ് അംഗവുമായ ഇന്ദിരയും മകൾ അശ്വതിയും മകൻ അഖിലും പങ്കെടുത്തു. കേരള കർഷക സംഘം കുന്നംകുളം ഏരിയ കമ്മിറ്റി 9 ആഗസ്റ്റ് സേവ് ഇന്ത്യ ദിനം ആചരിച്ചു. ഇന്ത്യ വിൽക്കാനുള്ളതല്ല, കോർപ്പറേറ്റ് കൊള്ള അവസാനിപ്പിക്കുക, ഇന്ത്യയെ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സേവ് ഇന്ത്യ ദിനാചരണം. കുന്നംകുളം പാർട്ടി ഓഫീസ് അങ്കണത്തിൽ നടന്ന പരിപാടി കർഷക സംഘം ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ ഉദ്ഘാടനം ചെയ്തു. എം വി പ്രശാന്ത് മാസ്റ്റർ, സി സി ഷെറി മാസ്റ്റർ, മുകുന്ദൻ, ജോയ് എന്നിവർ പങ്കെടുത്തു. ഓൺലൈൻ പഠനത്തിന് സൌകര്യമില്ലാത്ത വിദ്യാർത്ഥിക്ക് സൌകര്യമൊരുക്കുവാൻ ക്ഷേത്രം കമ്മിറ്റിയും. എളവള്ളി ചൊവ്വാ ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മേഖലയിൽ ഓൺലൈൻ പഠനത്തിന് സൌകര്യമില്ലാത്ത വിദ്യാർത്ഥിക്ക് ടെലിവിഷൻ സമ്മാനിച്ചത്. ക്ഷേത്രം ഊരാളന്മാരായ തൂവാരെ രാമചന്ദ്ര പണിക്കർ, തൂവാരെ നന്ദൻ എന്നിവർ ചേർന്ന് ടെലിവിഷൻ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾക്ക് കൈമാറി. കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് നടത്തിയ ചടങ്ങിൽ ഏതാനും ഭക്തജനങ്ങളും സംബന്ധിച്ചു. സിപിഐഎം കഴുമപ്പാടം ബ്രാഞ്ച് SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ജുവാൻ അജുവിനെ ആദരിച്ചു. മുരളി പെരുന്നലി എംഎൽഎ ഉപഹാരം കൈമാറി. ബ്രാഞ്ച് സെക്രട്ടറി ശ്രീഹരിലാൽ PS, ലോക്കൽ കമ്മിറ്റി അംഗം PA ശ്രീധരൻ, വേണുഗോപാൽ, പ്രേമൻ, വിശുഭരൻ, ഷിജിൽ, ശേഖരൻ തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കേക്കാട് പഞ്ചായത്തിൽ വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്ന 7 വീടുകളിലെ ആളുകളെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സജ്ജമാക്കിയ ദുരിതാശ്വാസ ക്യാമ്പായ വയലത്തൂർ സേക്രട്ട് ഹാർ സ്കൂളിലേക്ക് മാറ്റി. വടക്കേക്കാട് കല്ലിങ്ങൽ 3 വാർഡ് മുറിയംതടത്തിലെ 7 വീടുകളിലുള്ളവരെയും നായരങ്ങാടി കിഴക്കുഭാഗത്തെ വീടുകളിൽ ഉള്ളവരുമാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. 3 വാർഡ് മെമ്പർ ഷാലിയ ഡേവിഡിന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റ് മറിയു മുസ്തഫ, വൈസ് പ്രസിഡന്റ് NMK നബീൽ എന്നിവർ വീടുകളിലെത്തി ദുരിതമനുഭവിക്കുന്നവരെ ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. ഇവർക്ക് ഭക്ഷണം പാകം ചെയ്യുവാനുള്ള ഗ്യാസടുപ്പ്, പലവ്യഞ്ജനം, പച്ചക്കറികളും എത്തിച്ചു നൽകി. ഗിദ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകരുടെ സഹായത്തോടെയാണ് ഇവരെ ക്യാമ്പിലേക്ക് മാറ്റിയത്. പ്രവർത്തകരായ അജ്മൽ, ഷെബീബ് തുടങ്ങിയവരും ജനപ്രതിനിധികൾക്കൊപ്പം ഉണ്ടായിരുന്നു. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് പ്രത്യേകം റൂമുകൾ തിരിച്ചാണ് ഇവർക്ക് സൌകര്യം ഒരുക്കിയിട്ടുള്ളത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ചാവക്കാട് മേഖലയിൽ വെള്ളക്കെട്ട് കൂടി വരുന്നു. കനോലി കനാൽ കരകവിഞ്ഞൊഴുകിയതോടെ കനാലിന്റെ ഇരുവശത്തെയും വീടുകളെല്ലാം വെള്ളക്കെട്ടിലാണ്. പല വീടുകളുടെയും വീടിനുള്ളിലേക്ക് വെള്ളം കയറി. വഞ്ചിക്കടവ്, തെക്കഞ്ചേരി, തിരുവത്ര, കുഞ്ചേരി, മണത്തല, കറുകമാട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കനോലി കനാൽ കരകവിഞ്ഞൊഴുകി വീടുകളിലേക്ക് വെള്ളം കയറിയത്. വഞ്ചിക്കടവിൽ നിന്ന് 6 കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. പുന്ന, മുക്കൂട്ട, പേരകം റോഡ് തുടങ്ങിയ ഭാഗങ്ങളിലെ റോഡുകളെല്ലാം വെള്ളക്കെട്ടിൽ അകപ്പെട്ട് ഇവിടങ്ങളിലേക്കുള്ള ഗതാഗതം ദുഷ്കരമാണ്. സമീപത്തെ കടകളിലേക്കും വെള്ളം കയറുന്നുണ്ട്. കൂടാതെ കടപ്പുറം പഞ്ചായത്തിലെ ലേഡീസ് റോഡ്, PWD റോഡ്, മുനിക്കക്കടവ് തെക്ക് ഭാഗം എന്നിവിടങ്ങളിൽ വെള്ളക്കെട്ടിൽ മുങ്ങിക്കിടക്കുകയാണ്. കടപ്പുറം പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും വെള്ളം കടലിലേക്ക് ഒഴുക്കിവിട്ടു. എന്നാൽ കടൽ ശാന്തമായിരുന്നു. വടക്കാഞ്ചേരി കേച്ചേരി പുഴ നിറഞ്ഞു കവിഞ്ഞതോടെ എരുമപ്പെട്ടിയിൽ പുഴക്കരയിലുള്ള കുടുംബങ്ങൾ വീടൊഴിഞ്ഞു തുടങ്ങി. നെല്ലുവായ് പാടശേഖരത്തിലുള്ള 8 കുടുംബങ്ങളാണ് മുൻകരുതലിന്റെ ഭാഗമായി വീടൊഴിഞ്ഞത്. ഭാസ്കരൻ, ജിംഷാദ്, യാക്കൂബ്, രാജൻ, അഷ്റഫ്, ഫാത്തിമ, റജുല, ആയിഷ എന്നിവരുടെ കുടുംബങ്ങളാണ് ബന്ധുവീടുകളിലേക്കും വാടക വീടുകളിലേക്കും മാറിയത്. കഴിഞ്ഞ 2 പ്രളയത്തിലും ഈ പ്രദേശത്ത് വലിയ രീതിയിൽ വെള്ളപ്പൊക്കം അനുഭവപ്പെട്ടിരുന്നു. ഇവരെ എരുമപ്പെട്ടി സ്കൂളിൽ ഒരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്കും ബന്ധുവീടുകളിലേക്കും മാറ്റി താമസിപ്പിച്ചിരുന്നു. ഇത്തവണ വെള്ളം ഉയരുന്നതിന് മുമ്പ് തന്നെ ഇവർ വീടൊഴിയുകയായിരുന്നു. കഴിഞ്ഞ പ്രളയങ്ങളിൽ എരുമപ്പെട്ടി വേലൂർ പഞ്ചായത്തുകളിലെ നെല്ലുവായ്, കോട്ടപ്പുറം, കുണ്ടന്നൂർ, കാഞ്ഞിരക്കോട്, പാത്രമംഗലം, പുലിയന്നൂർ, തയ്യൂർ, വെള്ളാറ്റഞ്ഞൂർ പ്രദേശങ്ങളിൽ പുഴ കരകവിഞ്ഞ് ഗതിമാറിയൊഴുകി വെള്ളപ്പൊക്കമുണ്ടായിരുന്നു. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, തയ്യൂർ സ്കൂൾ എന്നിവ ഉൾപ്പെടെയുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ബന്ധുവീടുകളിലേക്കുമായി 100-ലധികം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. സിസിടിവി ന്യൂസ്, എരുമപ്പെട്ടി. കാട്ടകാമ്പാൽ പഞ്ചായത്തിൽ മഴയിൽ വെള്ളം കയറിയതോടെ 3 ഇടത്തായി 15 കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റി. സ്രായിക്കടവ്, പാപ്പുരുത്തി, ഐനൂർ, കരുത്തിക്കുളം എന്നീ ഭാഗങ്ങളിലെ 5 വീതം കുടുംബങ്ങളാണ് താമസം മാറ്റിയത്. മഴ കനത്തതോടെ പെരുന്തുരുത്തിയിലെ പുളിക്കക്കടവ് പാലം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. ഐനൂർ ചെറുതുരുത്തി റോഡിലും വെള്ളം കയറി ഗതാഗതം പൂർണ്ണമായും നിലച്ചു.
ശക്തമായ കാറ്റിലും മഴയിലും കടവല്ലൂർ വടക്കുമുറിയിൽ വീടിന് മുകളിലേക്ക് പന വീണു. വടക്കുമുറി നടുക്കോവിലകത്ത് അബ്ദുൾ ഹമീദിന്റെ വീടിന് മുകളിലേക്കാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ പനകൾ വീണത്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിനെ തുടർന്ന് വലുതും ചെറുതുമായ രണ്ട് പനകളാണ് വീടിന് മുകളിലേക്ക് നടുവൊടിഞ്ഞു വീണത്. കാര്യമായ നാശനഷ്ടമില്ല. കുമാരി അന്തിയുറങ്ങുന്ന കൂരയിൽ വെള്ളം കയറുമെന്ന ഭയം ഇനി വേണ്ട. ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റി പണി പൂർത്തീകരിച്ചു നൽകിയ സുരക്ഷിത പാർപ്പിടത്തിന്റെ താക്കോൽ കുമാരിക്ക് കൈമാറി. 2018 2019 ആഗസ്റ്റ് മാസങ്ങളിലെ പ്രളയ ദുരന്തകാലത്ത് ദുരിതാശ്വാസ ക്യാമ്പിനെ ആശ്രയിക്കേണ്ടി വന്നിരുന്ന തോട്ടുംപാടത്ത് തയ്യിൽ കുമാരിക്കാണ് സുരക്ഷിത പാർപ്പിടമൊരുങ്ങിയത്. സ്വന്തമായുള്ള 4 സെന്റ് സ്ഥലത്ത് നിയമപരമായ തടസ്സങ്ങൾ ഉള്ളതിനാൽ പഞ്ചായത്തിൽ നിന്ന് വീട് നിർമ്മാണത്തിന് സാമ്പത്തിക സഹായങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. നിയമപരമായ കുറേ കുരുക്കുകളുള്ളതുകൊണ്ട് സജീഷേട്ടനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള നിലയ്ക്ക് കുറേ നോക്കിയെങ്കിലും അതിനൊന്നും ഒരു രൂപത്തിലെത്തിക്കാൻ സാധിച്ചില്ല. 2018 പ്രളയകാലത്ത് ദുരിതാശ്വാസ ക്യാമ്പ് പിരിച്ചുവിട്ടതിനു ശേഷവും തന്റെ കുടിൽ താമസയോഗ്യമല്ലാത്തതുകൊണ്ട് പ്രതിസന്ധിയിലായ കുമാരി ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ലബീബ് ഹസന്റെ സഹായം തേടുകയായിരുന്നു. അന്നത്തെ കുന്നംകുളം തഹസിൽദാർ ടി ബ്രീജാകുമാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് കളക്ടർ ടി വി അനുപമ IAS ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 4 ലക്ഷം രൂപ വീടു പണിയുന്നതിന് അനുവദിച്ചിരുന്നു. സതീശേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടൽ മൂലം അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന ബഹുമാനപ്പെട്ട അനുപമ മേഡത്തിന്റെ പോയി കാണുകയും അനുപമ മേഡത്തിന്റെ ഇടപെടലും ബ്രീജാകുമാരി മേഡത്തിന്റെ ഒക്കെ ഇടപെടലും കൊണ്ട് അന്ന് 4 ലക്ഷം രൂപ പ്രളയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വീടില്ലാത്ത ആളുകൾക്ക് വീട് വെക്കുന്നതിനു വേണ്ടി അനുവദിച്ച് ലഭിക്കുകയുണ്ടായി. 4 സെന്റ് സ്ഥലം ചതുപ്പ് നിലമായതിനാൽ 2 ലക്ഷം രൂപയോളം തറ പണിയുന്നതിന് മാത്രമായി ആവശ്യമായി വന്നു. ബാക്കിയുള്ള 2 ലക്ഷം രൂപയ്ക്ക് വീടുപണി പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന സമയത്താണ് 2019 പ്രളയം വരുന്നത്. ആ സമയത്തും ദുരിതാശ്വാസ ക്യാമ്പിനെ ആശ്രയിക്കേണ്ടി വരികയായിരുന്നു. വർഷം ഒന്നുകൂടി കടന്നുപോയെങ്കിലും വീടുപണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. മാസങ്ങൾക്ക് മുമ്പ് വീണ്ടും ആഗസ്റ്റിലെ പ്രളയ സമയത്ത് തനിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കുമാരി ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നെ ഇതിൽ നിന്ന് ഇത്രയും രക്ഷിച്ച് സാറേ, എപ്പോ ഒരു മഴ പെയ്താലും സാറേ എന്നെ അപ്പൊ വിളിച്ചിരിക്കും. ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വിഷമിച്ചിട്ട് ഇരിക്കുന്ന ആ നിമിഷത്തിൽ സാറിനെ വിളിച്ചിട്ട് എന്തായി അവിടെ, എന്താ പ്രശ്നം, അതേപോലെ ഈ കൊറോണ വന്ന സമയത്ത് എങ്ങനെ ചേച്ചി ജീവിതം, എന്താ വേണ്ടത്, എന്താവശ്യമെങ്കിലും എന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞ് ഏത് സമയത്തും എനിക്ക് വിളിക്കാവുന്ന സാറിനോടും എനിക്ക് എല്ലാവരോടും എൻ്റെ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ നല്ലൊരു മുഖത്തും മറക്കാനാവാത്തൊരു ഇതിനും എല്ലാവരോടും നന്ദി പറയുന്നു. ഇതോടെ വീട് പണി പൂർത്തീകരിച്ച് നൽകുകയായിരുന്നു. 2.5 ലക്ഷം രൂപ ചെലവഴിച്ച് പണി പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽ ഡെപ്യൂട്ടി കളക്ടറും ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുമായ ടി ബ്രീജാകുമാരി കുമാരിക്ക് കൈമാറി. കൂടാതെ ഈ ചടങ്ങിനെ എന്നെ വിളിച്ച നമ്മുടെ ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ്, മറ്റ് അംഗങ്ങൾ, കുമാരി പ്രസിഡന്റ്, എല്ലാവർക്കും. ചോവന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സതീശൻ, ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ലബീബ് ഹസൻ, സെക്രട്ടറി എം ബിജുബാൽ, ഷെമീർ ഇഞ്ചിക്കാലയിൽ, തോമ തെക്കേക്കര, അഡ്വക്കേറ്റ് പ്രീനു പി വർക്കി എന്നിവർ സന്നിഹിതരായിരുന്നു. സിസിടിവി ന്യൂസ്, കുന്നംകുളം. വടക്കേക്കാട് പഞ്ചായത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രവും പഞ്ചായത്ത് ഭരണസ്ഥിരാ കേന്ദ്രവുമായ നായരങ്ങാടിയിൽ വീണ്ടും വെള്ളമുയർന്നത് ആശങ്കയുണ്ടാക്കി. ജലനിരപ്പ് അതിവേഗം ഉയരുന്നത് കണ്ട് ടാക്സി ഡ്രൈവർമാർ നാട്ടുകാരും ചേർന്ന് റോഡിന് കുറുകെയുള്ള കലുങ്ക് വൃത്തിയാക്കി വെള്ളം ഒഴുക്കിവിട്ടു. കലുങ്കുകളും കാനകളും മണ്ണും മാലിന്യവും നിറഞ്ഞ് അഴിഞ്ഞുകൂടിയാണ് ഈ ഭാഗത്ത് വെള്ളക്കെട്ടിന് ഇടയാക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പാണ് ഇതൊഴിവാക്കാൻ നടപടിയെടുക്കേണ്ടതെന്നാണ് പഞ്ചായത്തിന്റെ ന്യായം. പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് പാസാക്കിയിട്ടുണ്ടെങ്കിലും ഇതുവരെ പണി ആരംഭിച്ചിട്ടില്ല. അതേസമയം പഞ്ചായത്ത് കാര്യാലയത്തിന്റെ വടക്കുഭാഗത്തെ ചെറിയ തോടും അങ്ങാടിയിൽ നിന്ന് പടിഞ്ഞാറുള്ള പഞ്ചായത്ത് റോഡിന്റെ കാനകളും വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്ന അവസ്ഥയിലാണ്. കാലമേറെയായിട്ടും പഞ്ചായത്ത് അധികൃതർ പരിഹാര നടപടികൾ എടുക്കുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. കാലവർഷക്കെടുതിയെ തുടർന്ന് ചാവക്കാട് താലൂക്കിൽ 4 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. 4 ക്യാമ്പുകളിലേക്കായി 16 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ചാവക്കാട് നഗരസഭയിൽ മണത്തല ഗവൺമെന്റ് സ്കൂൾ, വാടാനപ്പള്ളി പഞ്ചായത്തിൽ അൽനൂർ ITC ഗവൺമെന്റ് സ്കൂൾ, വടക്കേക്കാട് പഞ്ചായത്തിൽ കോൺവെന്റ് സ്കൂൾ എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുള്ളത്. മഴക്കെടുതി മൂലമുള്ള ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ താലൂക്ക് ഓഫീസിന്റെ നേതൃത്വത്തിൽ സജ്ജമായിട്ടുണ്ടെന്നും ഇതിനായി 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചതായും ചാവക്കാട് തഹസിൽദാർ CS രാജേഷ് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് 0487250735 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വേലൂർ പഞ്ചായത്ത് പുലിയന്നൂർ ആദൂർ ചിറയിൽ വാളാഞ്ഞി ഇറിഗേഷൻ പ്രോജക്ടിന്റെ മിനി ഡാമിന്റെ ഷട്ടറിൽ കുടുങ്ങിയ വലിയ വട്ടമരം കുന്നംകുളം അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ വൈശാഖ്
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ എൽദോ എന്നിവരുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. സേനാംഗങ്ങൾ റോപ്പ് ഉപയോഗിച്ച് ഫയർ എഞ്ചിനിൽ കെട്ടിവലിച്ച് കരയ്ക്ക് കയറ്റി വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കി. വാളാഞ്ഞി ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ രാഘവനും ജീവനക്കാരും സ്ഥലത്തുണ്ടായിരുന്നു. പോർക്കുളം പഞ്ചായത്തിലെ ലക്ഷം വീട് കോളനിയിൽ 10 വീട്ടുകാർ താമസം മാറ്റി. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന 4 കുടുംബങ്ങളെ പഞ്ചായത്ത് അധികൃതർ അംഗൻവാടിയിലേക്കും തുടർ വിദ്യാഭ്യാസ കേന്ദ്രത്തിലേക്കും മാറ്റിപ്പാർപ്പിച്ചു. ഇവിടെ 4 കുടുംബങ്ങളോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മങ്ങാട് വെട്ടിക്കടവ് 3 കുടുംബങ്ങളും പൊന്നത്ത് 4 കുടുംബങ്ങളും വീടുകളിൽ നിന്ന് താമസം മാറ്റി. പൊന്ന മേഖലയിൽ വെള്ളം കയറിയ മേഖലകളിൽ തഹസിൽദാർ സന്ദർശനം നടത്തി. അഗതിയൂർ പോട്ടപ്പാടം പ്രദേശത്ത് റോഡിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. മഴ ശക്തമായാൽ വീടുകളിലേക്ക് വെള്ളം കയറുമെന്ന ഭീഷണിയിലാണ് നാട്ടുകാർ. ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിലുള്ള ട്രാഫിക് ജംഗ്ഷൻ വൈദ്യുതി വിളക്കിന്റെ തറ മഴയത്ത് തകർന്നു വീണത് അപകട ഭീഷണിയാകുന്നു. കഴിഞ്ഞ 2 ദിവസത്തെ മഴയിൽ കുതിർന്നാണ് തറ തകർന്നത്. ഇവിടെയാണ് ദിശാസൂചന ബോർഡും വൈദ്യുതി ലൈറ്റിന്റെ പോസ്റ്റും സ്ഥാപിച്ചിട്ടുള്ളത്. തകർന്ന തറ പൊളിച്ചുമാറ്റി MLA ഫണ്ട് ഉപയോഗിച്ച് പണി കഴിഞ്ഞ ഹൈമാസ്റ്റ് വിളക്കുകൾ പ്രകാശിപ്പിക്കണമെന്നും ദിശാസൂചിക ഈ പോസ്റ്റിലേക്ക് മാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കനത്ത മഴയെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറി ദുരിതത്തിലായ കുടുംബങ്ങൾക്ക് അടിയന്തരമായി സൌജന്യ റേഷൻ അനുവദിക്കണമെന്ന് കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ കെ ജയശങ്കർ ആവശ്യപ്പെട്ടു. പാപ്പുരുത്തിയിൽ ഒറ്റപ്പെട്ടു പോയ 30 കുടുംബങ്ങൾക്ക് യാത്രാ സംവിധാനം ഒരുക്കുന്നതിന് റോഡിൽ തോണി സൌകര്യം ഉറപ്പുവരുത്താൻ അധികാരികൾ നടപടിയെടുക്കണമെന്നും സ്ഥലം സന്ദർശിച്ച ശേഷം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ കെ ജയശങ്കർ ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ NM റഫീഖ്, സ്മിത ഷാജി, വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് PS ഭാസ്കരൻ, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി KK ഇക്ബാൽ, KV മണികണ്ഠൻ, NA മനോഹരൻ, ഹനീഫ പാപ്പുരുത്തി എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പുന്നയൂർ മൂന്നയിനി അമ്പലം റോഡിൽ താമരത്ത് ക്ഷേത്രത്തിനടുത്ത് വെള്ളക്കെട്ട് രൂക്ഷം. പുറത്തിറങ്ങാൻ കഴിയാതെ നിരവധി കുടുംബങ്ങൾ ദുരിതത്തിൽ. പല വീടുകളിലും അകത്തേക്കും വെള്ളം കയറിയിട്ടുണ്ട്. കഴിഞ്ഞ മഴക്കാലത്തും ഇവിടങ്ങളിൽ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടിരുന്നു. വെള്ളക്കെട്ട് നിർമ്മാർജ്ജനത്തിനായി പല പരിപാടികളും പുന്നയൂർ പഞ്ചായത്ത് ആവിഷ്കരിച്ചെങ്കിലും ഈ ഭാഗങ്ങളിൽ ഒന്നും നടപ്പാക്കിയിട്ടില്ല. ഇതിൽ പല വീടുകൾക്കും കഴിഞ്ഞ പ്രളയ ഫണ്ട് 10,000 രൂപ മുൻകാലങ്ങളിൽ ലഭിച്ചിരുന്നു. എന്നാൽ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന വടക്കേത്തറയിൽ മിനി, വടക്കേത്തറയിൽ കല്ലു, ഭാസ്കരൻ എന്നീ 3 വീട്ടുകാർക്ക് ഒരു സഹായവും ലഭിച്ചിട്ടില്ലെന്ന് പറയുന്നു. പ്രദേശത്ത് വെള്ളക്കെട്ട് മൂലം ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് ഈ വീട്ടുകാരാണ്. നിരവധി തവണ പഞ്ചായത്ത് അധികൃതരെയും വാർഡ് മെമ്പറെയും വിളിച്ചെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ല എന്നും വീട്ടുകാർ ആരോപിക്കുന്നു. അടുക്കളയിലേക്ക് വെള്ളം കയറിയതിനാൽ ഭക്ഷണം പാകം ചെയ്യാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. മൺകട്ടകൾ നിർമ്മിച്ച വീടായതിനാൽ കുതിർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് വെള്ളക്കെട്ട് നിർമ്മാർജ്ജനത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. പുണ്ണയർകുളം ഉപ്പുങ്ങലിൽ വെള്ളം കയറിയ വീട്ടിൽ നിന്ന് താൽക്കാലിക ഷെഡുണ്ടാക്കി വീട്ടുകാരെ മാറ്റി താമസിപ്പിച്ച AIYF യൂണിറ്റ് പ്രവർത്തകർ മാതൃകയായി. വെള്ളക്കെട്ടിനെ തുടർന്ന് 3 വർഷമായി ദുരിതത്തിൽ കഴിയുന്ന പുണ്ണയർകുളം ഉപ്പുങ്ങലിൽ നിസ്കാരപ്പള്ളിക്ക് സമീപം മേനോത്ത് സഫീറിനും കുടുംബത്തിനുമാണ് പ്രവർത്തകർ താൽക്കാലിക സംവിധാനം ഒരുക്കിയത്. ഇപ്പോൾ വീട്ടിലേക്ക് വെള്ളം കയറി താമസിക്കുവാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. സെഫീറും ഭാര്യയും 2 മക്കളുമടങ്ങുന്ന കുടുംബം സ്ലാബ് മതിലിൽ നിർമ്മിച്ച തൂണിനു മുകളിൽ ടാർപോളിൻ ഷീറ്റും ഓലയും ഉപയോഗിച്ച് നിർമ്മിച്ച വീട്ടിലാണ് താമസം. വീട് വയ്ക്കുവാനായി തറ പിടിച്ചെങ്കിലും വരുമാനം കുറഞ്ഞതിനാൽ പിന്നീട് ഒന്നും ചെയ്യാനായില്ല. ദിവസക്കൂലിയിൽ ജീവിക്കുന്ന ഷെമീറിന് രോഗിയായ ഒരു പെൺകുട്ടിയുമുണ്ട്. കഴിഞ്ഞ വർഷവും പ്രളയസമയത്ത് ഇവർക്ക് വെള്ളക്കെട്ട് രൂക്ഷമാവുകയും ക്യാമ്പിലേക്ക് മാറ്റി താമസിക്കുകയും ചെയ്തിരുന്നു. നിരവധി തവണ പഞ്ചായത്ത് അധികൃതരോടും വാർഡ് മെമ്പറോടും പറഞ്ഞെങ്കിലും ഇതുവരെയും ഒരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. 2 ദിവസമായി തുടർച്ചയായി മഴ പെയ്തതിനാൽ വീടിനകത്തേക്ക് വെള്ളം കയറുകയും താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയുമാണ്. പഞ്ചായത്ത് പരിധിയിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങിയിട്ടുമില്ല. ഇത്തരം സാഹചര്യത്തിലാണ് AIYF ഉപ്പുങ്ങൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുരയ്ക്കായി നിർമ്മിച്ച തറയ്ക്കുമുകളിൽ ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ച് താൽക്കാലിക ഷെഡുണ്ടാക്കി ഇവരെ മാറ്റി താമസിപ്പിച്ചത്. പ്രവർത്തകരായ നിസാർ ഉപ്പുങ്ങലിന്റെ നേതൃത്വത്തിൽ ഹനീഫ, ബിനീഷ്, സുരേഷ്, സുഹയൽ, സഹദ്, ബാസിൽ തുടങ്ങിയവർ ചേർന്നാണ് താൽക്കാലിക ഷെഡ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. അതേസമയം കഴിഞ്ഞ 3 വർഷമായി പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിലും PMAY പദ്ധതിയിലും പേര് നൽകിയിരുന്നതായും എന്നാൽ ഇതുവരെയും ഒന്നിലും പേര് വന്നിട്ടില്ല എന്നും 4-ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും 8-ാം വാർഡ് മെമ്പർ ഹസീന് പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് ഇവരുടെ വീട്ടിൽ പോയിരുന്നതായും മാറി താമസിക്കുവാനുള്ള താൽപര്യം അവർ പ്രകടിപ്പിച്ചില്ലെന്നും താൽക്കാലികമായി മാറി താമസിക്കാൻ പറഞ്ഞപ്പോൾ വളർത്തുമൃഗങ്ങളുടെ പേര് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണ് ഉണ്ടായതെന്നും വാർഡ് മെമ്പർ വ്യക്തമാക്കി. സിസിടിവി ന്യൂസ്, പുന്നയർകുളം.
കടവലൂർ പഞ്ചായത്തിൽ വെള്ളപ്പൊക്ക ഭീഷണിയുള്ള സ്ഥലങ്ങൾ അധികൃതർ സന്ദർശിച്ചു. കോട്ടൂൽ നായാടി കോളനിയോട് ചേർന്ന പരിസരങ്ങൾ, കൊരട്ടിക്കര, കുറവ കോളനി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നിലവിൽ ചെറിയ തോതിൽ വെള്ളക്കെട്ടുള്ളത്. മഴ തുടർന്നാൽ ഈ സ്ഥലങ്ങളിൽ വീടുകൾക്ക് ഭീഷണിയാകുന്ന വിധം വെള്ളം കയറാൻ സാധ്യതയുണ്ട്. രണ്ട് സ്ഥലങ്ങളും പാടശേഖരത്തിനോട് ചേർന്നാണ് കിടക്കുന്നത്. കാനിയിലെ വെള്ളം ഒഴിഞ്ഞുപോകാൻ സംവിധാനം ഇല്ലാത്തതാണ് കോട്ടൂൽ നായാടി കോളനിയിലെ വെള്ളക്കെട്ട് രൂക്ഷമാക്കുന്നത്. കാന വീതി കൂട്ടി സ്ലാബിട്ടാൽ ഈ ഭാഗത്ത് വെള്ളക്കെട്ട് ഒഴിവാവുകയും നായാടി കോളനിയിലേക്കുള്ള പ്രവേശനം എളുപ്പമാവുകയും ചെയ്യും. രണ്ടു വർഷം മുമ്പ് വലിയ വെള്ളപ്പൊക്കം ഉണ്ടായ കൊരട്ടിക്കര കുറവ കോളനിയിൽ തോട് വീതി കൂട്ടിയും ബണ്ടുകൾ നിർമ്മിച്ചും വെള്ളക്കെട്ടിന് ശമനമുണ്ടാക്കിയിരുന്നു. പാടവും കിണറുകളും നിറഞ്ഞു കവിഞ്ഞതോടെ ഇവിടെ ജനങ്ങൾ ആശങ്കയിലാണ്. അത്യാവശ്യഘട്ടത്തിൽ കൊരട്ടിക്കര സ്കൂളിലും പെരുമ്പിലാവ് TMVHS സ്കൂളിലും ക്യാമ്പുകൾ സജ്ജമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പുന്നയൂർ കുഴിങ്ങര, വടക്കേക്കാട്, മൂക്കഞ്ചേരി പാടങ്ങൾ വെള്ളം കയറി ഒന്നായി. റോഡും പാടവും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായി. പ്രദേശത്തെ വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. തെക്കിനിയടത്ത് പാടത്തും ഇരുഭാഗവും ഒന്നായി. യാത്രാക്ലേശം നേരിടുകയാണ്. സമാനമായ രീതിയിൽ പുന്നയൂർകുളം, പനന്തറ, ആൽത്തറ റോഡിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ആൽത്തറയിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ, രജിസ്റ്റർ ഓഫീസ് എന്നിവിടങ്ങളിലേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. തീരദേശ മേഖലയിലുള്ളവർക്ക് ആൽത്തറ, വടക്കേക്കാട് മേഖലകളിലേക്കും പോകാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ റോഡും പാടവും തിരിച്ചറിയുവാനായി കൊമ്പുകൾ കുത്തി ചുവപ്പു നട കെട്ടിയിട്ടുണ്ടെങ്കിലും യാത്രാ ഭീഷണിയിൽ തന്നെയാണ്. മുട്ടോളം വെള്ളം നീന്തിക്കടന്നാണ് ആളുകൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ചെറുവാഹനങ്ങളുടെ എഞ്ചിനകത്തേക്ക് വെള്ളം കയറി വാഹനം വഴി കേടാകുന്നതും പതിവാണ്. മഴയിൽ തകർന്ന വീട്ടിൽ ഭയന്ന് കഴിയുകയാണ് ജസീലയും കുടുംബവും. എരുമപ്പെട്ടി നെല്ലുവായ് മുല്ലയ്ക്കൽ ചിറഭാഗത്ത് താമസിക്കുന്ന മേക്കണ്ടാനത്ത് ജസീലയുടെ വീടാണ് ഏത് നിമിഷവും നിലം പൊത്താറായ അവസ്ഥയിലായത്. എരുമപ്പെട്ടി പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ് ജസീലയും ഭർത്താവ് ദിനേശും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബം കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തുടർച്ചയായ മഴയിലാണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചത്. ഓടിട്ട വീടിന്റെ ചുമർ പൊട്ടിത്തകർന്ന് ഒരു വശം ചെരിഞ്ഞു നിൽക്കുകയാണ്. ഇത് മുളത്തൂണുകൾ ഉപയോഗിച്ച് താങ്ങി നിർത്തിയിരിക്കുകയാണ്. മേൽക്കൂരയിലെ മര കഴുക്കോലുകളും പൊട്ടിയിട്ടുണ്ട്. മാറി താമസിക്കാൻ സൌകര്യമില്ലാത്തതിനാൽ ജീവൻ പണയപ്പെടുത്തിയാണ് ഈ കുടുംബം വീട്ടിൽ കഴിയുന്നത്. വില്ലേജിലും പഞ്ചായത്തിലും പരാതി നൽകിയെങ്കിലും അധികൃതർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലെന്നും മെമ്പർ വന്നുപോയെങ്കിലും സഹായങ്ങൾ നൽകാൻ തയ്യാറാകുന്നില്ലെന്നും ഇവർ പറയുന്നു. എന്റെ വീട് മഴയത്തും കാറ്റത്തും പൊളിയാറായിന്ന് പറഞ്ഞിട്ട് വില്ലേജിലേക്കും പഞ്ചായത്തിലേക്കും ഞാൻ അപേക്ഷ കൊടുത്തു. ഇതുവരെ വില്ലേജിൽ നിന്ന് അവർ വിളിച്ചിട്ട് നാളെ വരാമെന്ന് പറയുന്നത്, പഞ്ചായത്തിൽ നിന്നും പറയണത് അങ്ങനെ തന്നെ. ഇതുവരെ അവരൊന്നും ഇവിടെ വന്ന് നോക്ക് പോലും ചെയ്തിട്ടില്ല. ഇവിടെ കിടക്കാൻ ഞങ്ങൾക്ക് പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അധികൃതർ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് ആരോപിച്ച് പ്രതിഷേധവുമായി BJP രംഗത്തെത്തിയിട്ടുണ്ട്. ഭരണാധികാരികളുടെ അവഗണനയ്ക്കെതിരെ സമര പരിപാടികൾ ആരംഭിക്കുമെന്ന് യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് K. രാജേഷ് കുമാർ, നേതാക്കളായ ഷനിൽ കുട്ടഞ്ചേരി, ഷനീഷ് മുരിങ്ങത്തേരി എന്നിവർ അറിയിച്ചു. ഇത് ഈ റോഡിന്റെ പേരിൽ ഇവിടുത്തെ വാർഡ് മെമ്പർക്കും പഞ്ചായത്തിനും എതിരെ ചെയ്ത സമരത്തിന്റെ ഒരു പ്രതികാരം എന്ന രീതിയിലാണ് ഇവിടുത്തെ വാർഡ് മെമ്പർ ഇവരോട് പെരുമാറുന്നത്. ഇവർക്ക് ഈ വീട് പോലും ഒന്ന് ശരിയാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഇവരുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി യാതൊന്നും തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ ചെയ്യുന്നില്ല. CPM ഭരണം കൂടി ഉണ്ടായിട്ടുള്ള ഇവിടുത്തെ വാർഡ് മെമ്പർ വെറും രാഷ്ട്രീയപരമായിട്ട് മാത്രമാണ് ഈ വാർഡിൽ കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. CCTV ന്യൂസ്, എരുമപ്പെട്ടി. പുന്നയൂർകുളം ചമ്മന്നൂരിൽ 8-ാം വാർഡിൽ ശക്തമായ മഴയിൽ വീട് തകർന്നു. കുന്നംകാട്ടിൽ ലക്ഷ്മിയുടെ വീടാണ് തകർന്നത്. മഴയെ തുടർന്ന് പ്രദേശത്ത് വെള്ളം കയറി അപകട ഭീഷണി ഉണ്ടായിരുന്നതിനാൽ വീട്ടുകാരെ കഴിഞ്ഞ ദിവസം ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിരുന്നു. ഇതുമൂലം വൻ ദുരന്തം ഒഴിവായി. വീട്ടിൽ ലക്ഷ്മിയും മകൻ സുധീറും ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബമാണ് താമസിച്ചിരുന്നത്. കഴിഞ്ഞ പ്രളയത്തിൽ വെള്ളം നിന്നാണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചത്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നവീകരണം നടത്താൻ ലക്ഷ്യമിടുന്നതിനിടെയായിരുന്നു സംഭവം. വാർഡ് മെമ്പറും മറ്റ് അധികൃതരും സ്ഥലം സന്ദർശിച്ചു. പ്രളയം, മഴക്കെടുതി തുടങ്ങിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സേവന രക്ഷാ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് രൂപീകരിച്ച SDPI വളണ്ടിയർ ടീമിന്റെ നേതൃത്വത്തിൽ പഴുനാന മേഖലയിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. വളണ്ടിയർ ടീം ബ്രാഞ്ച് കോർഡിനേറ്റർമാരായ അബുമോൻ ഗഫൂർ, ആഷിഖ് വടക്കുമുറി, അർഷാദ് വടക്കുമുറി, ഹസൻ, നിസാം രാഹുൽ, സഫ്വാൻ, ഇർഷാദ് തുടങ്ങിയവർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. KM ഷഹീദ്, ഷാഹുൽ ഹമീദ് പഴുനാന തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെ സേവന രക്ഷാ പ്രവർത്തനങ്ങൾക്ക് വളണ്ടിയർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കുന്നംകുളം ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. കുന്നംകുളം ലയൺസ് ഹാളിൽ COVID-19 മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ചടങ്ങ് നടന്നത്. ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ജോർജ് മൊറേലി സ്ഥാനാരോഹണത്തിന് നേതൃത്വം നൽകി. റീജിയണൽ ചെയർപേഴ്സൺ EK രാമകൃഷ്ണൻ, സോൺ ചെയർപേഴ്സൺ DS സജി, പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ ജോസഫ് ജോൺ, ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ ടോണി ഏനോക്കാരൻ എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് മോഹൻദാസ്, സെക്രട്ടറി ജ്യോതിഷ് സുരേന്ദ്രൻ, ട്രഷറർ KM ചാർലി എന്നിവരാണ് പുതിയ ഭാരവാഹികൾ.
ഓൺലൈൻ പഠനത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കടങ്ങോട് പഞ്ചായത്ത് 11 വാർഡ് വെള്ളത്തേരി പ്രദേശത്തെ 2 വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് തൃശൂർ ജില്ലാ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ടിവി നൽകി. യൂത്ത് കോർഡിനേറ്റർ അനു സി മോഹൻ, ഡി ബോയ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് മരത്തംകോട് സെക്രട്ടറി അപ്പൂസ്, പ്രസിഡന്റ് റംഷീദ്, മെമ്പർ റാഫി തുടങ്ങിയവർ പങ്കെടുത്തു. കുന്നംകുളം നിയോജക മണ്ഡലം, കേരള പ്രദേശ്, ഗാന്ധി ദർശൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും SSLC +2 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ ആദരിക്കലും നടത്തി. ഇടുക്കി രാജമലയിലെ പെട്ടിമുടി പ്രളയ ദുരന്തത്തിലെയും കരിപ്പൂർ വിമാനാപകടത്തിൽ മരിച്ചവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഹരിതവേദി ജില്ലാ ചെയർമാൻ വി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ആർത്താറ്റ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി എൻ വിജയൻ, കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ജില്ലാ സെക്രട്ടറി അഖിൽ എസ് നായർ, കുന്നംകുളം നിയോജക മണ്ഡലം ചെയർമാൻ രാജേഷ് വി എം, കുന്നംകുളം മണ്ഡലം ചെയർമാൻ പത്മനാഭൻ പേർക്കളങ്ങട്, ആർത്താറ്റ് മണ്ഡലം ചെയർമാൻ രാജഗോപാൽ എന്നിവർ നേതൃത്വം നൽകി. ഗുരുവായൂർ തിരുവെങ്കിടം മേലിട്ട് പറുഞ്ചുണ്ണി മകൻ വർഗീസ് നിര്യാതനായി. 49 വയസ്സായിരുന്നു. സംസ്കാരം തിരുവെങ്കിടം സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ നടക്കും. പ്രിയയാണ് ഭാര്യ. ഏഞ്ചൽ, എബി എന്നിവർ മക്കളാണ്. പുണ്ണേർക്കുളം ചമ്മന്നൂർ പണ്ടാറപ്പറമ്പിൽ കുമാരൻ നിര്യാതനായി. 75 വയസ്സായിരുന്നു. സംസ്കാരം നടന്നു. കാർത്യായനിയാണ് ഭാര്യ. സുഭാഷ്, മണി, ഗീത, സുനിത എന്നിവർ മക്കളാണ്. മറ്റം പറക്കാട് വടാശ്ശേരി ഭാരതി നിര്യാതയായി. 74 വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും. ഷിജി മകളാണ്. എടക്കളത്തൂർ പരേതനായ ഈനാശുവിന്റെ മകൻ സെബാസ്റ്റ്യൻ നിര്യാതനായി. 64 വയസ്സായിരുന്നു. സംസ്കാരം എ എൽ സെന്റ് ഫ്രാൻസിസ് സേവിയർ ദേവാലയ സെമിത്തേരിയിൽ നടത്തി. ഷൈലയാണ് ഭാര്യ. നോയൽ, നോബിൾ എന്നിവർ മക്കളാണ്. തലക്കൂട്ടുകര വീട്ടിൽ ആശാരി രാഘവന്റെ ഭാര്യ ജാനകി നിര്യാതയായി. 78 വയസ്സായിരുന്നു. സംസ്കാരം നടന്നു. സുബ്രഹ്മണ്യൻ, ഉണ്ണികൃഷ്ണൻ, പരേതനായ രവി, വിജയൻ, സുരേഷ് എന്നിവർ മക്കളാണ്. പാറന്നൂർ മഞ്ചേരി വീട്ടിൽ കൃഷ്ണന്റെ മകൻ വിശ്വനാഥൻ നിര്യാതനായി. 59 വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 9 ചൂണ്ടൽ പഞ്ചായത്ത് ശ്മശാനത്തിൽ നടക്കും. രാധാമണിയാണ് ഭാര്യ. വിദ്യ, വിജിത്, ദിവ്യ എന്നിവർ മക്കളാണ്. അഞ്ഞൂർ നമ്പീശൻപടി വടക്കൻ അന്തോണി ഭാര്യ കൊച്ചമ്മ നിര്യാതയായി. 90 വയസ്സായിരുന്നു. സംസ്കാരം നടന്നു. വേലൂർ വെങ്കിലശ്ശേരി പുലിക്കോട്ടിൽ ജോസ് മകൾ സിമി നിര്യാതയായി. 36 വയസ്സായിരുന്നു. സംസ്കാരം വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ നടത്തി. മേരിയാണ് അമ്മ. സിൽജി, മേജോ എന്നിവർ സഹോദരങ്ങളാണ്. ഇനി നവമാധ്യമ കാഴ്ച. മഴക്കാലമാണ്. റോഡിലൂടെ കുട ചൂടി നടക്കുമ്പോൾ ഒരു വാഹനം വന്നാൽ മതി, മുഴുവൻ വെള്ളവും ദേഹത്തേക്ക് തെറിക്കും. എന്നാൽ ഇനി ഒരു തുള്ളി വെള്ളം പോലും തെറിക്കാതിരിക്കാനുള്ള മാർഗവും കണ്ടെത്തിയിരിക്കുകയാണ്. കുന്നംകുളത്ത് നിന്ന് ദയാൽ ജോൺ നൽകി. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് ഞായറാഴ്ച 1211 പേർക്ക് COVID-19 സ്ഥിരീകരിച്ചു. 103 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. ജില്ലയിൽ 24 പേർക്ക് രോഗം. വേലൂരിലും പോർക്കുളത്തും 2 പേർക്ക് വീതം കോവിഡ്. വേലൂരിൽ രോഗം ബാധിച്ചത് നേരത്തെ രോഗം സ്ഥിരീകരിച്ചയാളുടെ സമ്പർക്ക പട്ടികയിലുള്ള കുറുമാൽ സ്വദേശികൾക്ക്. ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപം ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം. പലയിടത്തും കനത്ത മഴ. വെള്ളക്കെട്ടിൽ വലഞ്ഞ് ജനം. മേഖലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളുടെ എണ്ണം കൂടുന്നു. മറ്റത്ത് പെട്ടി ഓട്ടോയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികരായ 2 പേർക്ക് പരിക്ക്. കടവല്ലൂരിൽ സ്കൂട്ടർ അപകടത്തിൽപ്പെട്ടും 2 പേർക്ക് പരിക്കേറ്റു. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ വെബ്സൈറ്റ് CCTVonline.tv സന്ദർശിക്കുക. നമസ്കാരം. കാട്ടകാമ്പാൽ പുലിക്കോട്ടിൽ പരേതനായ വർദ്ധപ്പന്റെ ഭാര്യ കുഞ്ഞീറ്റിയുടെ 48-ാം ചർമ്മവാർഷികം ആചരിച്ചു. പരേതയുടെ ഓർമ്മകൾക്ക് മുൻപിൽ ദുഃഖാർത്തരായ ബന്ധുമിത്രാദികൾ.